ഗൈസ് നമ്മള് നമ്മളെ മസ്റ്റാങ് ഒന്ന് എടുത്തിട്ട് സീനാണ് വണ്ടി, അടിപൊളിയാണ്. വേറെ വീഡിയോ നമ്മൾ കിട്ടിയിരുന്നു നമ്മളെ എൻ്റെ അമ്മൻ അതിൽ വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾ കണ്ടോന്ന് മിസ്സായി ഒഴിവാക്കി മസ്താങ് ഓഫ് റോഡാക്കാം. നമ്മളെ മസ്താങ് അങ്ങനെ നമ്മൾ ഓഫ് റോഡിൻ്റെ GTR അല്ല, നമ്മളെ സ്കൈ ലൈന് എടുത്ത് വെച്ച് ടാങ്കിൽ പൈസ ഉണ്ടാക്കി ഇവിടെ പൈസ ഉണ്ടാക്കിയ സ്ഥലം അവിടെ മറ്റേ അംബാസഡർ പൈസ ലംബോർഗിനി ഇതാണ് സീന് വണ്ടി ഈ വണ്ടി കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ മനസ്സിലാവും. കമൻറ്റ് ചെയ്താൽ നമ്മൾ ഈ വണ്ടി എടുക്കും. 9,000 കോസ്റ്റ്. ഈ വണ്ടി നമ്മൾ എടുത്തതാണ്. ഡോഡ്ജിൻ്റെ ഏതൊരു മോഡലാണ്, ഡോഡ്ജ് അല്ല. ഓക്കെ, GTR മിസ്തുബിഷി ലാൻസർ. ഓക്കെ, ഇതാണ് ഡോഡ്ജ്. പിന്നെ ഡോഡ്ജിൻ്റെ ഇതാണ് വണ്ടി. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പക്ഷെ ഞാൻ പറഞ്ഞ നമുക്ക് അംബാസഡറുമായിട്ട് ഫെറാറിക്ക് 150 ഡയമണ്ട്. ഓക്കെ, ഇത് ഈ GTRന് 1,70,70,000 ഫെറാറി. പിന്നെ ഇത് കാണാനൊരു BMW ഫീലുണ്ട്. നിങ്ങൾ ഏതാ വണ്ടി എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കാണെങ്കിൽ ഒരു BMW ആണ്. ഇതിന് 2,40,000. പിന്നെ ഞാനീ വണ്ടി എടുക്കും. സീന വണ്ടി ഗൈസ്. ഇത് ഹമ്മറാണ്, ഏതാണ് പോലും ഹമ്മറൊന്നുമില്ലല്ലോ. പിന്നെ ഇത് ഏത് വണ്ടിയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ബുഗാട്ടി 6 ലക്ഷം. ഇതിന് 250. ഓഫ് റോഡിങ് ഓക്കെ. ഞാൻ പറഞ്ഞ 1000 ഡയമണ്ട് വേണം. എൻ്റെ 23 ഡയമണ്ട് ഉണ്ട്. 400 ഡയമണ്ട് വേണം ഇതിന്. ഓക്കെ, നമുക്ക് വേറൊരു വണ്ടി എടുക്കാം. നമ്മളെ ടോർച്ചാണ് ഏതാണെന്ന് ചോദിക്കാം. ലംബോർഗിനിയാണ്.
അടുത്ത വീഡിയോയിൽ ഏത് വേണം എന്ന് കമൻറ്റ് ചെയ്യുക ഈ വീഡിയോൻ്റെ താഴെ. ഓക്കെ, നമ്മൾക്ക് വേറെ വേണ്ടത് നമ്മൾ മിക്സർ യൂസിലാണ് അടിപൊളി വണ്ടിയാണ്. ഞാൻ നേരിട്ട് വരെ കണ്ടിട്ടുണ്ട്. ഇതല്ല, ഈ മോഡലല്ല, ഇതിൻ്റെ മറ്റേ മോഡൽ. അടിപൊളി സൗണ്ട്. കുറച്ചൊക്കെ നല്ല കാറ് വണ്ടി പണക്കപ്പിച്ചിടാം. ലക്ഷത്തെ